ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു അവർ ചാനൽ. നമ്മളുടെ ചാനലിൽ നിന്ന് ഇവിടെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കരിമീൻ പൊള്ളിച്ചത്. നല്ല അടിപൊളിയായിട്ട് പൊള്ളിക്കാൻ പോകണം നമ്മുടെ വീട്ടിൽ തന്നെ. അപ്പോൾ നമുക്കത് ഉണ്ടാക്കണം നോക്കാം. നമുക്ക് അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ: കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, രണ്ട് നാരങ്ങ, ഒരു നാരങ്ങ രണ്ട് കഷ്ണമാക്കി മുറിച്ചത്. പിന്നെ നമ്മളിവിടെ മൂന്ന് കരിമീനാണ് എടുത്തേക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഓയില്, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മസാലയ്ക്ക് നമ്മൾ ഇപ്പോൾ എടുത്ത് വെച്ചാണ് പൊടികളൊക്കെ ഇട്ടു. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഒരു നാരങ്ങ, ഒരു മുറി നാരങ്ങ പിഴിഞ്ഞെടുത്ത് അതിന് നാരങ്ങ നീരൊഴിച്ചു. പിന്നെ ഒരു തുണ്ട് ഓയിലും കൂടി ഒഴിച്ച് നമ്മൾ നമ്മളുടെ മീനിൽ വരട്ടാനുള്ള കൂട്ട് മിക്സ് ചെയ്യുകയാണ്. ഇനി ഈ മിക്സാണ് നമ്മൾ ആദ്യം മീനിലേക്ക് ഇതാക്കാൻ പോകുന്നത്. നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാണ് നല്ല പരിവാകാൻ വേണ്ടിയിട്ട്. നമ്മൾ മിക്സ് ചെയ്യാൻ നമ്മളുടെ കരിമീൻ ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കരിമീനിൽ ഈ മിക്സ് തേച്ച് പിടിപ്പിക്കുകയാണ്. നല്ലോണം ഉള്ളിലൊക്കെ ഒന്ന് തേച്ച് നല്ലോണം ഒന്ന് പിടിപ്പിക്കുക. ഇതുപോലെ നമുക്ക് മൂന്നെണ്ണം ചെയ്തെടുക്കുക. മൂന്ന് മീൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മളിത് കുറച്ച് നേരം അടച്ചു വെക്കുകയാണ്. ഇതിന് മീനിൽ മസാല ഒന്ന് പിടിച്ച് കിട്ടുന്ന വരെ നമ്മളിത് അടച്ചു വെക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് പോവാം. നമ്മളിവിടെ പാൻ വെച്ച്, പാൻ ചൂടായപ്പോൾ നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഈ വെളിച്ചെണ്ണയിലാണ് നമ്മളിനി മീൻ വറുത്തെടുക്കുന്നത്. ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ആദ്യം ഒരു തണ്ടോട് കൂടിയ വേപ്പിൻ്റെ ഇല വെച്ച് കൊടുക്കുകയാണ്. അത് വേപ്പിൻ്റെ ഇലയാണ്. വേപ്പിൻ്റെ ഇല വെള്ളം ഉള്ളതുകൊണ്ടാണ് വേപ്പിൻ്റെ ഇല പൊട്ടിത്തെറിക്കണത്. എന്നിട്ട് നമ്മളതിലേക്ക് നമ്മളുടെ മീൻ വെച്ച് കൊടുക്കുകയാണ്. മൂന്ന് മീൻ ഒരുമിച്ച് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഒരു സൈഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. രണ്ട് സൈഡ് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. ഒരു മുക്കാല് ആയാൽ മതി, അല്ലാണ്ട് ഫുള്ളായിട്ട് വറുത്തെടുക്കണ്ട. നമുക്ക് രണ്ട് സൈഡും നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് മാറ്റാണ്, ചുട്ടിൽ നിന്ന് മാറ്റിയിട്ടാണ്. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പുള്ളിക്കലാണ്. അതിലേക്ക് ആവശ്യമുള്ളത് തക്കാളി, വേപ്പിൻ്റെ ഇല, ഇഞ്ചി പച്ച, ഇഞ്ചി വെളുത്തുള്ളി, നാരങ്ങ, പച്ചമുളക്. ഇത് ചുവന്നുള്ളി നമ്മൾ അരിഞ്ഞതാണ്. ചുവന്നുള്ളി നല്ല ചുവപ്പാക്കി ഇട്ടതാണ്. പിന്നെ ഇതിലേക്ക് വലിയ ജീരകത്തിൻ്റെ പൊടി. കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതൊക്കെ നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ചാണ് മുളക് പൊടി ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് അര ഗ്ലാസ് പാല്, തേങ്ങാപ്പാലാണ് നമ്മുടെ, തേങ്ങാപ്പാലാണ് കട്ടിലെ തേങ്ങാപ്പാൽ. പിന്നെ ഉപ്പ്. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്തൊഴിച്ചിരുന്ന വെളിച്ചെണ്ണയില്ലേ മീനിൻ്റെ, അപ്പോൾ ആ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതൊന്ന് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതാണ് ഇടാം, ചെറുതാക്കി അരിഞ്ഞതാണ് ചുവന്നുള്ളി. ഒരു അരക്കിലോ ചുവന്നുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം.
തോന്നിട്ട് നല്ലോണം വയറ്റിൽ വരണുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ രണ്ട് മുളക് നമ്മളിട്ട് കൊടുത്ത് നമ്മൾ രണ്ട് മുളകാണ് എടുത്ത് വെക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് നമ്മളുടെ മസാലപ്പൊടികളൊക്കെ ഒന്നും ഇട്ട് കൊടുക്കാം. എല്ലാ മസാലയും നമ്മളിട്ട് കൊടുത്തു. ഇനി നല്ലോണം ഇളക്കിയെടുക്കാം, മിക്സ് ചെയ്യാം, നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ടാണ് ഇടുന്നത്. ഒരു തക്കാളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കാം. തക്കാളി ഒന്ന് ഉടയണ വരെ നമ്മൾ ഇളക്കണം. ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് ഒരു നാരങ്ങ നീര് ഒഴിച്ചെടുത്താണ്, ഒരു നാരങ്ങേൻ്റെ നീരാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നന്നായി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിക്കണം. ഒന്നാം പാലാണ്, നമ്മൾ കട്ടിയുള്ള പാലാണ്. എന്നിട്ട് നമ്മൾക്കിതൊന്ന് വറ്റാൻ വേണ്ടി വെക്കാം. അടച്ചൊന്നും വെട്ടണ്ട, നമുക്ക് തുറന്ന് തന്നെ വെട്ടാം. അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് തേങ്ങാപ്പാലൊന്ന് വറ്റി മിക്സ് ഒരു നമ്മളുടെ ഒരു നല്ല കൂട്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇത് തുറന്ന് തന്നെ വെക്കാം. അടച്ചു വെക്കൊന്നും വേണ്ട, ചെറിയ തീയിൽ കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുകൊടുക്കാം. ഇതൊന്ന് സൈഡിൽ റെഡി ആവട്ടെ. റെഡി ആകുമ്പോഴത്തേക്കും നമ്മൾക്ക് വാഴൻ്റെ ഇലയിൽ നിന്ന് പൊള്ളിച്ചെടുക്കുക. അപ്പോൾ വാഴൻ്റെ ഇലയിലാണ് നമ്മളിത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ല, അപ്പോൾ വാഴൻ്റെ ഇല പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വാഴൻ്റെ ഇല ഒന്ന് റെഡിയായി വന്നു, നമ്മുടെ മസാല റെഡിയായി. അപ്പോൾ മസാല നമ്മൾ വാഴൻ്റെ ഇലയ്ക്ക് ആദ്യം ഇടുകയാണ്. എന്നിട്ട് ഈ മസാലേൻ്റെ മുകളിലാണ് നമ്മൾ മീൻ വെട്ടണത്. നമ്മുടെ മീൻ അവിടെ റെഡി ആയിട്ടുണ്ട്. വാഴൻ്റെ ഇലയിൽ നമ്മൾ ആദ്യം ഒരു ഫസ്റ്റ് ലെയർ പോലെ കൊടുക്കുകയാണ് ലെയർ. അത് വെച്ച് നമ്മളിനി വീണ്ടും മീൻ വെച്ചു, മീൻ്റെ മുകളിലും നമ്മൾ മസാല ഇടാണ്. നല്ല തിക്കി ഗ്രേവി പോലെ തന്നെയാണ് നമ്മൾ മസാല ഇടുന്നത്. എന്നിട്ട് നമ്മൾ വാഴൻ്റെ ഇലയിൽ പൊതിയാണ്. എന്നിട്ട് നമ്മൾ വാഴൻ്റെ ഇതുകൊണ്ട് തന്നെയാണ് നമ്മളിത് കെട്ടണത്. നമ്മൾ നല്ല പോലെ ഒന്ന് കെട്ടിയെടുക്കണം. ഗിഫ്റ്റ് പാക്ക് ചെയ്യണ പോലെയാണ് കെട്ടണത്. അതുപോലെ നമ്മൾ മൂന്നും ചെയ്തെടുക്കണം. മൂന്നെണ്ണം നമ്മൾ ഇതുപോലെ തന്നെ റെഡിയാക്കിയെടുക്കണം. നമ്മളുടെ മൂന്നെണ്ണം ഇവിടെ റെഡി ആയിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ മൺകലത്തിലാണ്, നമ്മളുടെ സീക്രറ്റാണ് അത്. നമ്മളുടെ മൺകലത്തിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്, മൺചട്ടി. അപ്പോൾ മൺചട്ടിയിൽ നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്ക് കുറച്ച് എണ്ണ കൂടിപ്പോയി, ഇത്ര എണ്ണ വേണ്ട, ചെറിയ കുറച്ച് എണ്ണ മതി. ഇത് നമ്മൾ ഒഴിച്ചപ്പോൾ കൂടിപ്പോയി. ഇനി നമ്മൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ നമ്മളിതൊന്ന് നമ്മൾ നേരത്തെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് മീൻ. നമ്മളിതിൽ ഇടാൻ പോവാണ്, ഇട്ടു ദേവിക്കാൻ. മൂന്നെണ്ണം കൂടി ഒരുമിച്ച് തന്നെയാണ് വയ്ക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് കുറച്ച് നേരം അടച്ചു വെക്കാം. അതൊന്നും ഇപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ട് വരുന്നവർ, അതിന് കരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ബ്രൗണിഷ് കളർ വന്നാൽ മതി. നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ നമ്മളിത് ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്, ഒരു സൈഡ് കളർ ശരിക്കും ഇത് അതുപോലെ കളർ കണ്ട ഗോൾഡൻ കളർ പോലെ വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് മറ്റേ സൈഡും കൂടി നമ്മൾ അതുപോലെ നാക്കിയെടുക്കാണ്. സ്പൂൺ വെച്ചൊന്ന് മറിച്ചിട്ട് കൊടുത്തു. വീണ്ടും നമ്മൾ അടച്ച് വെച്ച് വേവിക്ക പൊള്ളിച്ചെടുക്കാണ്. ഇതാ റെഡി ആയിക്കഴിഞ്ഞ്. നമ്മൾ തീ ഓഫ് ചെയ്തു. നമ്മൾ എണ്ണ കൂടിപ്പോയതുകൊണ്ടാണ് ഇങ്ങനെ ഇത്. നമുക്ക് അത്ര എണ്ണ വേണ്ട, കുറച്ച് എണ്ണ മതി. ചൂടോടെ കഴിക്കാനാണ് ഇത് അടിപൊളി. എല്ലാവരും ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളുടെ ഇത് അടിപൊളി ആയിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
നമ്മൾ മൂന്നും മൈനും എടുക്കുകയാണ്. എന്താണെന്നിട്ട് നമ്മൾ പറയണത് എന്നിട്ട് വേണ്ടി തുറന്ന് കാണിച്ചു തരാണ്. നല്ല ചൂടുണ്ട്, എണ്ണ കൂടി പോയാണ്ടാണ് ഉള്ളിലേക്ക് എണ്ണ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണ എല്ലാവരും കുറച്ച് ഉപയോഗിക്കാം. നമ്മളുടെ കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് വെബിൻ്റെ ഇല വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. സവാളൊക്കെ നാരങ്ങ, നമ്മളിതിൽ സവാള ഉപയോഗിച്ചിട്ടില്ല, ചുവന്നുള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും അതിന്. അപ്പോൾ നമ്മളുടെ കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഒരു അടിപൊളി സംഭവമാണ്. കടയിൽ നിന്ന് എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ കരിമീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാൻ പറ്റാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അറിയാത്തവർക്കൊക്കെ ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു ഡിഷായിട്ട് വേറെ വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാല്ല. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മളുടെ ചാനല്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാനായിരിക്കും. അസ്സലാമു അലൈക്കും.